രാജസ്ഥാൻ റോയൽസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള മത്സരത്തിന് ശേഷം രാജസ്ഥാൻ റോയൽസിൻ്റെ നായകനായിട്ടുള്ള സഞ്ജു സാംസൺ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് വളരെയധികം നിരാശയുണ്ട്, വളരെ ഈസി ആയിട്ട് ചേസ് ചെയ്യാൻ വിജയിക്കുന്ന ഒരു ടോട്ടലായിരുന്നു, പരാജയപ്പെട്ടതിൽ വളരെയധികം നിരാശയുണ്ട്, അടുത്ത മത്സരത്തിൽ വളരെ മികച്ച പ്രകടനം നടത്തും. അതുമാത്രമല്ല അദ്ദേഹം പറഞ്ഞത് ഇന്ന് ഞങ്ങൾക്ക് മികച്ചൊരു തുടക്കമായിരുന്നു ലഭിച്ചത്, അവസാനത്തെ ഓവറുകളിലെല്ലാം എൻ്റെ ബൗളർമാർ വളരെ മികച്ച രീതിയിൽ എറിഞ്ഞിട്ടുണ്ട്, അതുപോലെ ഞങ്ങൾക്ക് ഇന്ന് ജയ്സ്വാളിനെയും പടിക്കലിനെയും ഞാൻ അഭിനന്ദിക്കുന്നു. ബട്ട്ലറുടെ വിക്കറ്റ് പോയതിനു ശേഷം പടിക്കലും ജയ്സ്വാളും വളരെ മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി ഈയൊരു സ്കോർ പിന്തുടരാൻ സാധിക്കാതെ വന്നതിൽ നിരാശയുണ്ട്. അടുത്ത മത്സരത്തിൽ ടീം മികച്ചൊരു കംബാക്ക് നടത്തുമെന്ന് ഇത്തരം കാര്യങ്ങളാണ് സഞ്ജു സാംസൺ RCBക്കെതിരെയുള്ള ഒരു മത്സരത്തിന് ശേഷം പരാജയത്തിന് ശേഷം സഞ്ജു സാംസൺ പറഞ്ഞത്. നമുക്കറിയാം വളരെ ഈസി ആയിട്ട് വിജയിക്കാവുന്ന ഒരു മത്സരമായിരുന്നു രാജസ്ഥാൻ റോയൽസിന്, കാരണം RCBയിലെ ഒരു ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയം ഒരു ചേസിംഗ് ഗ്രൗണ്ടാണ്. ഈ ഒരു ഗ്രൗണ്ടിൽ പോലും പരാജയപ്പെട്ടു. എടുത്തു പറയേണ്ട അവസാനം മത്സരം ലക്നൗക്കെതിരെയുള്ളൊരു മത്സരം രാജസ്ഥാൻ ഈസി ആയിട്ട് വിജയിക്കാമായിരുന്നു. അതും കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജു പറഞ്ഞിരുന്നു ചേസബിളായിട്ടുള്ളൊരു ടോട്ടലായിരുന്നു ആ ഒരു കളിയിലും തോട്ടലിൽ സഞ്ജു ആ ഒരു മത്സരത്തിന് ശേഷം നിരാശ പങ്കുവച്ചതാണ്. തീർച്ചയായിട്ടും ഈസി ആയിട്ട് വിജയിക്കാവുന്ന രണ്ട് കളികളാണ് രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ബട്ട്ലർ നിരാശപ്പെടുത്തി, അതുപോലെ ജയ്സ്വാളും പടിക്കലും മികച്ചൊരു കൂട്ടുകെട്ട് ഇരുവരും ഉണ്ടാക്കി ബട്ട്ലർ ഔട്ടായതിനു ശേഷം. അതിനുശേഷം സഞ്ജു സാംസൺ അദ്ദേഹം മികച്ച രീതിയിൽ തുടങ്ങിയെങ്കിലും ഒരു അറ്റാക്കിങ് ചെയ്ത സമയത്ത് സഞ്ജു സാംസണിന് വിക്കറ്റ് നഷ്ടമായി. ഇന്ന് ഹിറ്റ്മാർക്കും ബട്ട്ലർക്കും കാര്യമായി ബാറ്റിങ്ങിൽ തിളങ്ങാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു വലിയൊരു കാര്യം തന്നെയാണ്, കാരണം രാജസ്ഥാൻ റോയൽസിൻ്റെ രണ്ട് മികച്ച ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള താരങ്ങളാണ്. കഴിഞ്ഞ കളിയിൽ ലക്നൗക്കെതിരെയുള്ളൊരു കളിയിലും ഹിറ്റ്മാർക്ക് തിളങ്ങാൻ സാധിച്ചിട്ടില്ല. ഏതായാലും അടുത്ത മത്സരം ശക്തരായുള്ള ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയാണ് അടുത്ത മത്സരം. ആ ഒരു മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന് വളരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കട്ടെ. ഇപ്പോൾ തോറ്റെങ്കിലും രാജസ്ഥാൻ റോയൽസ് തന്നെയാണ് ഇപ്പോഴും പോയിൻ്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്.